ഹലോ ഫ്രണ്ട്സ്, വളരെ ഹെൽത്തി ആയിട്ടുള്ള സോയാബീൻ കൊണ്ടുള്ള ഒരു മസാലയാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. വെൽക്കം ടു ചില്ലി മഞ്ചാരോ. ഇതിനായിട്ടുള്ള സോയാബീൻ ഞാൻ ഒരു 5 മണിക്കൂർ മുന്നേ കുതിർക്കാൻ വെച്ചതാണ് കേട്ടോ. നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതൊരു 3-4 പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം വേകാൻ ആവശ്യമുള്ള വെള്ളം ചേർക്കുക. ഇതിലേക്ക് ഒരു പിടി വെളുത്തുള്ളി നീളത്തിലിരുന്നത്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്ത് ഞാൻ ഈ പാത്രത്തിൽ തന്നെ വേവിക്കാന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷേ ഇത് നന്നായി വെന്ത് തുടങ്ങി വരണം, അതിനാൽ ഒരുപാട് സമയം എടുക്കും. അതുകൊണ്ട് ഞാൻ കുക്കറിൽ തന്നെ വേവിക്കാൻ പോവാണ് കേട്ടോ. സോയാബീൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ചേർക്കുക, കുറച്ച് ജീരകം ചേർത്ത് പൊട്ടിക്കുക. ജീരകം നന്നായി പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കായത്തിൻ്റെ പൊടി ചേർക്കാം. പിന്നെ വേണ്ടത് വെളുത്തുള്ളി പൊടിയായിട്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ വഴറ്റണം. വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള ചേർക്കാം. സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി ചെറുതായിട്ടൊന്ന് മൂത്ത് തുടങ്ങണം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കുക. മഞ്ഞൾപ്പൊടി ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷം പച്ചമുളക് ചേർക്കാം. ഇത് നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് തന്നെ ഞാൻ മുളക് പൊടി ഇവിടെ കുറച്ചേ യൂസ് ചെയ്യണുള്ളൂ. 1 ടീസ്പൂൺ മുളക് പൊടിയേ യൂസ് ചെയ്യണുള്ളൂ കേട്ടോ. പിന്നെ വേണ്ടത് പാവ്ഭാജി മസാല. ആവശ്യത്തിന് പാവ്ഭാജി മസാലയും ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നന്നായി ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ചേർക്കുക. തക്കാളി മസാലയിട്ട് നന്നായിട്ട് മിക്സായിട്ട് വരണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് ഞാൻ ചെറിയ തീയിലിട്ടിട്ട് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യാൻ പോകണം കേട്ടോ. ആ തക്കാളിൻ്റെ പച്ചമുളക്കൊന്ന് മാറി വരും. ഇതിലേക്ക് കുറച്ചുകൂടെ ഉപ്പ് ചേർക്കാം. ഇനി ഇതിലേക്ക് വേവിച്ചു വെച്ചിരിക്കുന്ന സോയാബീനും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇത് അടച്ച് വെച്ച് 5 മിനിറ്റ് കുക്ക് ചെയ്യാൻ പോകട്ടോ. ചെറു തീയിലിട്ടിട്ടാണ് കുക്ക് ചെയ്യുന്നത്. നമ്മളുടെ സോയാബീനിൽ ഈ മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കണം. പാവ്ഭാജി മസാല ചേർത്തുകൊണ്ട് തന്നെ നല്ലൊരു പ്രത്യേക മണമുണ്ട് കേട്ടോ. ഇത് ചപ്പാത്തി, പൊറോട്ട, നാൻ, കുബൂസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ്. എൻ്റെയിലും മല്ലിയില കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതപ്പോൾ ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. മല്ലിയില ചേർക്കുന്നതിലൊന്നും ഒരു പിശുക്ക് കാണിക്കണ്ട കേട്ടോ, ആവശ്യത്തിന് ചേർക്കുക. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയാ ബെല്ലൈക്കണം അമർത്തുക. താങ്ക് യു.